അപ്പൊ നമ്മള് തിയേറ്ററിലാണുള്ളത്. തിയേറ്ററിൽ എന്തിനാ വന്നേ? ജയിലർ തരംഗമാണല്ലോ അല്ലെ നമുക്കിപ്പോ നമ്മളെ നാട്ടില്. അപ്പൊ ഇത് കാണാതിരിക്കാൻ പറ്റുന്നില്ല. റിവ്യൂ കേട്ട് കേട്ട് അടിപൊളി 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 എന്ന് കേട്ട് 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 നമുക്ക് കണ്ടോളാൻ വയ്യാതെ സത്യം പറഞ്ഞാൽ ഓടി വന്നതാണ്. ഭയങ്കര പേരും മഴയുള്ളൊരു ദിവസമാണ്. പക്ഷെ ഇവിടെ എത്താൻ തന്നെ എന്തോരം കഷ്ടപ്പെട്ടെന്നറിയോ. പക്ഷെ ജയിലർ വന്ന ഒറ്റ സിനിമ കാണാനായിട്ട് നമ്മൾ രണ്ടും കൽപ്പിച്ച് വന്നിരിക്കുകയാണ്. അപ്പൊ അമേരിക്കയിലും ജയിലർ തരംഗം തന്നെയാണ്. നമ്മൾ ഈ മൂവി കണ്ടിട്ട് ബാക്കി ശേഷം ഈ പറയാം കേട്ടോ. കണ്ട എക്കാലത്തെയും വലിയ സൂപ്പർ സ്റ്റാർ തന്നെയാണ് രജനീകാന്ത്. അദ്ദേഹത്തിന്റെ സ്ക്രീൻ പ്രസൻസ്, ഡയലോഗ് ഡെലിവറിയും ആക്ഷൻ രംഗങ്ങളുടെ മികവ് കൊണ്ടും ജനങ്ങളുടെ മനസ്സിൽ വളരെ പെട്ടെന്ന് തന്നെ ഇടം നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. അവസാനമിറങ്ങിയ പടങ്ങൾ വലിയ ഹിറ്റാകാതെ പോയതോടെ പലരും രജനിയെ എഴുതിത്തള്ളി. രജനി യുഗം അവസാനിച്ചെന്ന് പോലും പലരും വിധി എഴുതിയിരുന്നു. എന്നാൽ ജയിലറായി റിട്ടയറായ മുത്തുവേൽ പാണ്ഡ്യനായി നിറഞ്ഞാടുകയാണ് അദ്ദേഹം ഇപ്പോൾ. തമാശയും ആക്ഷനും സെന്റിമെന്റ്സും കൂടി ചേർന്ന ഒരു മികച്ച എന്റർടൈനർ തന്നെയാണ് ഈ സിനിമ. രണ്ടും മൂന്നും പ്രാവശ്യം കണ്ടാലും മതി വരാത്ത ഒരു സിനിമ തന്നെയാണിത്. വന്നു പോകുന്ന ഓരോ ആർട്ടിസ്റ്റുകളും മനസ്സിൽ തങ്ങി നിൽക്കുന്നവയാണ്. ബീസ്റ്റിന് ശേഷം നെൽസൺ എന്ന സംവിധായകന്റെ ശക്തമായ മടങ്ങിവരവാണ് ജയിലർ എന്ന സിനിമ. മേക്കിങ്ങിലൂടെ വലിയ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് നെൽസൺ സമ്മാനിച്ചത്. 72 വയസ്സിൽ രജനീകാന്ത് എന്ന അത്ഭുത മനുഷ്യന്റെ മടങ്ങിവരവിന് വഴിയൊരുക്കിയ നെൽസനെ എത്ര പ്രശംസിച്ചാലും മതി വരില്ല. വർമ്മൻ എന്ന ക്രൂരനായ വില്ലനായി വിനായകൻ തകർത്താടിയിട്ടുണ്ട്. രജനീകാന്തിനൊപ്പത്തിനൊപ്പം നിൽക്കാൻ പരമാവധി അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ചിത്രത്തിന്റെ ബീജിയമും സോങ്ങും ഒരു രക്ഷയില്ല കേട്ടോ. സിനിമയുടെ ആവേശം ചിത്രത്തിലുടനീളം നിലനിർത്താൻ അനിരുദ്ധിന് സാധിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക ഘട്ടത്തിൽ അതിഥി കഥാപാത്രങ്ങളായി എത്തുന്ന മോഹൻലാൽ, ജാക്കി ഷെറോഫ്, ശിവരാജ് കുമാർ എന്നിവരുടെ തകർപ്പൻ അഭിനയം ചിത്രത്തെ വേറൊരു തലത്തിലെത്തിക്കുകയും ചെയ്യുന്നു. ലാലേട്ടന്റെ കാമിയോ വേഷം പൊളിച്ചടിക്കുകയെന്ന് തന്നെ പറയാം. മാത്യൂസ് ആയി ലാലേട്ടൻ 5 മിനിറ്റ് കൊണ്ട് ചിത്രത്തിലുടനീളം നിറഞ്ഞു നിൽക്കുന്ന പ്രതീതിയാണ് സൃഷ്ടിച്ചത്. സിനിമ കണ്ട് പുറത്തിറങ്ങുമ്പോൾ പോലും മാത്യൂസ് മനസ്സിൽ നിന്ന് പോയിരുന്നില്ല. അടുത്ത കാലത്തൊന്നും കാണാൻ കഴിയാത്ത ഒരു പ്രത്യേക വൈബിൽ തന്നെയാണ് നെൽസൺ ലാലേട്ടനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രം ഇതിനോടകം 450 കോടിയോളം കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന ചിത്രത്തിലൊന്നായി ജയിലർ മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. US ആഗമനം വളരെ വലിയ വരവേൽപ്പാണ് ജയിലറിന് ലഭിക്കുന്നത് കേട്ടോ. ചിത്രം ഇതിനോടകം 5 മില്യണിലധികം കളക്ഷൻ നേടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അമേരിക്കൻ top 10 ചിത്രങ്ങളിൽ ഒന്നായി ജയിലർ മാറിക്കഴിഞ്ഞു. അപ്പോൾ ജയിലർ മൂവി വിശേഷങ്ങളോട് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. ഞങ്ങളുടെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്തത് കേട്ടോ. തീർച്ചയായും മികച്ചൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ജയിലർ എന്ന ചിത്രം സമ്മാനിക്കുന്നത്. ഇപ്പോൾ സാധിക്കുമെങ്കിൽ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. ഇതിനോടകം തന്നെ ഒരുപാട് പേര് തിയേറ്ററിൽ പോയി കണ്ടുകാണല്ലേ. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീണ്ടും അടുത്തൊരു അടിപൊളി വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ഫ്രം മൈ ലവിംഗ് വേർഡ്സ്.